പഴം കൊണ്ടുള്ളൊരു 4 മണി പലഹാരമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: നേന്ത്രപ്പഴം പുഴുങ്ങി ഉടച്ചത് 2 എണ്ണം, തേങ്ങ 1 കപ്പ്, മൈദ 2 ടേബിൾ സ്പൂൺ, റവ 2 ടേബിൾ സ്പൂൺ, അപ്പക്കാരം 1 നുള്ള്, പഞ്ചസാര 1/2 കപ്പ്. ഉണ്ടാക്കുന്ന വിധം: പഴം നന്നായി ഉടച്ച് കുഴച്ചെടുക്കുക. ഇതിലേക്ക് തേങ്ങ ചേർക്കുക. മൈദപ്പൊടി 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. റവ ചേർക്കുക. നന്നായി കുഴച്ച് കൊടുക്കുക. ഇതിലേക്ക് 1 നുള്ള് അപ്പക്കാരം ഇട്ട് കൊടുക്കുക. നന്നായി യോജിപ്പിച്ച് പഞ്ചസാര ചേർക്കുക. 1/2 കപ്പ് വെള്ളം. ഇത് നനയാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഇതേപോലെ നന്നായി കുഴച്ചെടുക്കുക. ഇതിവിടെ റെഡിയായി. എനിക്ക് ഇതിലേക്ക് 1/2 കപ്പിൽ നിന്ന് ഇത്ര വെള്ളം ആവശ്യം വന്നിട്ടുള്ളൂ. ഇതേപോലെയാണ് ആവേണ്ടത്. ഗ്യാസ് കത്തിച്ച് ഒരു പാന് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇതിൽ നിന്ന് ചെറിയ ഉരുള എടുത്തിട്ട് കയ്യിൽ ലേശം എണ്ണ തടവി കയ്യിൽ വെച്ച് ഇങ്ങനെ പരത്തി കൊടുക്കുക. ഇത് ചൂടായ എണ്ണയിലേക്ക് വെച്ച് ഒരു ഭാഗം ചെറുതായിട്ട് ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗം നന്നായി ബ്രൗൺ കളർ ആകുമ്പോൾ പാനിൽ മാറ്റി
ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.